അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നിങ്ങൾ കണ്ടോ ചില ആളുകൾ, ഞാൻ എന്തുകൊണ്ട് ഇസ്ലാം വിട്ടു, ഞാൻ എന്തുകൊണ്ട് മതം വിട്ടു എന്ന് വളരെ സംഭവമായി പറയുന്ന ചില ബുദ്ധിയില്ലാത്ത അല്പന്മാരുണ്ട്. അവരൊക്കെ പ്രചരിപ്പിക്കുന്നു വിശുദ്ധ ഇസ്ലാം അത് ബുദ്ധിയില്ലാത്ത അർത്ഥശൂന്യമായ ഒരു ലൈംഗികതയ്ക്ക് മാത്രമുള്ള മതമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില ആളുകൾ പറയുന്ന പ്രസ്താവന ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങൾ ചോദിച്ച് ചോദിച്ച് മേടിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ പ്രവാചകന്റെ ജീവിതത്തെ കുറിച്ചുള്ള ഈ അർത്ഥത്തിലുള്ള വിശകലനങ്ങൾ നിങ്ങൾ ചോദിച്ച് മേടിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച് ചോദിച്ച് വരുമ്പോ വാരിക്കോരി മനസ്സറിഞ്ഞു തരിക എന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വമാണ് നമ്മളൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കേട്ടല്ലോ സഹോദരങ്ങളെ, വാരിക്കോരി തരാമെന്ന് ഇതൊക്കെ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുന്ന അല്ല സുഹൃത്തെ, നിങ്ങൾ പേടിപ്പിക്കല്ലേ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പേടിപ്പിക്കുന്നത്? ഞങ്ങൾ പേടിച്ചു പോകും. നിങ്ങൾ കുറേ ആളുകൾ ഇങ്ങനെ മൂത്രമൊഴിച്ചാൽ ഒടിച്ചു പോകുന്ന പ്രസ്ഥാനമാണോ വിശുദ്ധ ഇസ്ലാം? ഒരിക്കലുമല്ല. നിങ്ങളൊക്കെ ജനിക്കും മുമ്പേ, അതല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഈ വിശുദ്ധ ഇസ്ലാമെ തകർക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. അവർക്കൊന്നും സാധിക്കാത്ത കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് പറയുമ്പോൾ അത് മാത്രം വിശ്വസിക്കാൻ ഞങ്ങളെ ബുദ്ധി ഞങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല സഹോദര. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നബി തങ്ങളെ വിമർശിക്കാൻ വേണ്ടി എന്തൊക്കെ ആരോപണങ്ങൾ കൊണ്ടുവരുന്നു, എന്നാൽ അതിനേക്കാൾ 100 ഇരട്ടി നബി തങ്ങളെ പ്രശംസിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾ നബി തങ്ങളെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഇവിടെ നബി തങ്ങളെ പറ്റി പറയാത്ത പാട്ടുകൾ, നബി തങ്ങളെ പ്രശംസിക്കാത്ത പ്രസംഗങ്ങൾ, ആ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി തങ്ങളെ മധുകളൊക്കെ എത്രയോ പാടുന്നു എല്ലാ ഭാഷയിലും എല്ലാ രാജ്യത്തും എല്ലാ പല രൂപങ്ങളിൽ. എന്തെല്ലാം ഐറ്റംസ് നമ്മളൊക്കെ കണ്ടവരാണ് കേട്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ ചില ആളുകൾ വന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ വാരിക്കോരി തരാം, നിങ്ങളെ പൊള്ളത്തരങ്ങൾ കാണിച്ചു തരാമെന്ന് ശബ്ദം ഇളക്കിയത് കൊണ്ട് നിങ്ങൾ ടൈം വേസ്റ്റ് എന്നല്ലാതെ അതുകൊണ്ടൊന്നും മുത്തുനബി തങ്ങൾക്കോ വിശുദ്ധ ഇസ്ലാമിനേക്കോ ഒരു പോറൽ പോലും ഏൽക്കില്ല എന്ന് ആദ്യമേ മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഇവരൊക്കെ വാദിക്കുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ലൈംഗികതയുടെ കുത്തൊഴിഞ്ഞ ലൈംഗികതയുടെ പ്രസ്ഥാനമാണ് എന്നാണ്. എൻ്റെ കൂട്ടുകാരോട് ആദ്യമേ പറയുന്നു, ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കേട്ടതിനു ശേഷം മാത്രമേ നിങ്ങൾ കമൻറ്റഡ് ആവൂ. നമുക്ക് വിഷയത്തിലേക്ക് വരാം, ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. മതവിശ്വാസികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ച്, അവര് ധാർമ്മികത അധാർമികത എന്നൊക്കെ പറയുന്നത് കേവലം ലൈംഗികതയുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ട് എന്ന് അവകാശപ്പെടുന്ന ലൈംഗിക സദാചാരത്തെ സംബന്ധിച്ചാണ് ധാർമ്മികത എന്നൊക്കെ. കേട്ടല്ലോ സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാമിൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത് അത് ലൈംഗികത മാത്രമാണ്. ഇത് വിശക്കുന്ന ആളുകൾക്ക് വട്ടം കാണുമ്പോൾ പപ്പടം എന്നേ തോന്നാറുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഈ കുത്തൊഴിഞ്ഞ അധാർമികത മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന യുക്തിവാദികൾക്ക് എന്ത് കണ്ടാലും അങ്ങനെ തോന്നുകയുള്ളൂ. അല്ല സഹോദര, ലൈംഗികത എന്ന് മാത്രമല്ല സമ്പത്ത് വ്യവസ്ഥയിൽ സ്വഭാവ ശുദ്ധിയിൽ എല്ലാ വിഷയത്തിലും ഇസ്ലാം മാതൃകയാണ്. അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കണം ഇസ്ലാമിൻ്റെ ഒരു നിയമം, ഈ നിയമം ശരിയല്ല അത് ധാർമ്മികതക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാണോ? അല്ല, ഒരിക്കലും സാധ്യമല്ല. എല്ലാ വിഷയത്തിലും അത് ലൈംഗികതയാണെങ്കിൽ പൂർണ്ണതയാണ്, സമ്പൂർണതയാണ്. എന്നിട്ട് ഈ സാധുവായ പൊട്ടൻ പറയുന്നത് മുസ്ലിമീങ്ങൾ ഫർദ ഇട്ടുകൊണ്ട് നടക്കാൻ പോകുന്നു, അവർക്ക് എന്തു പറഞ്ഞാലും ലൈംഗികതയാണ്. ഒന്ന് കേട്ടു നോക്കൂ സുഹൃത്തുക്കളെ. അതായത് സ്ത്രീകൾ പൂർണ്ണമായും അവരുടെ ശരീരം മൂടി മാത്രമേ പുറത്തിറങ്ങി നടക്കാവൂ എന്നും അവർ പുറത്തിറങ്ങി നടക്കണമെങ്കിൽ അവരുമായി വിവാഹബന്ധം നിഷിദ്ധമായ ഒരു പുരുഷൻ അവരുടെ കൂടെ ഉണ്ടാവണമെന്നും അവരുമായി ബന്ധപ്പെട്ട അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീ എല്ലാ കാലത്തും ഒരു പുരുഷന്റെ സംരക്ഷണയിലാണ്, അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള അവകാശങ്ങൾ സ്ത്രീകൾക്ക് നൽകേണ്ടതില്ല എന്ന ന്യായവാദങ്ങളും ഒക്കെ ഇവർ പറയുമ്പോൾ കാരണമായിട്ട് ഇവർ പറയുക ലൈംഗികത തന്നെയാണ് എന്ന് നിങ്ങൾക്ക്.
കേട്ടല്ലോ സഹോദര, ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് തന്നെ വ്യക്തമായില്ലേ ഇവർക്കുള്ള അസുഖം എന്താണെന്ന്? ഇവർക്ക് ഇവിടെ ആരാണോ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ആ സ്ത്രീക്ക് അഭിമുഖീകരിക്കേണ്ട ഏറ്റവും വലിയ പ്രശ്നം അത് ലൈംഗികത തന്നെയാണ്. നിങ്ങൾ കണ്ടല്ലോ ഈ അടുത്ത് ദളിത് യുവതിയെ നാല് പേരടങ്ങുന്ന സംഘം ബലാത്കാരമായി പീഡിപ്പിച്ച് കൈത്തറുത്ത് പോലീസ് എണ്ണയൊഴിച്ചുകൊണ്ട് കത്തിച്ച് കളഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങൾ കണ്ടതാണ്. ഡൽഹി കൂട്ടബലാത്സംഗം ഇവിടെ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ മുഴുവനും അത് ലൈംഗികതയാണ്. അപ്പൊ ആ ലൈംഗികത സ്ത്രീക്ക് നേരെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വിശുദ്ധ ഇസ്ലാമിന്റെ നിയമ നിർദ്ദേശങ്ങൾ അത് ഉൾക്കൊള്ളാൻ പോലും ഈ പൊട്ടന്മാർക്ക് സാധുക്കൾക്ക് സാധിക്കുന്നില്ല എന്നല്ലാതെ എന്ത് വേണം ഇവരെ പറ്റി പറയാൻ? ഇവരാണ് ഞങ്ങൾ ഇനിയും ഒരുപാട് പറയാനുണ്ട്, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ, വാരിക്കോടി തരാം എന്ന് പറയുന്ന നിങ്ങളെ ബുദ്ധി നിങ്ങളെ അറിവ് ഇത്രയേ ഉള്ളൂ സഹോദര? പറഞ്ഞു വരുന്നത് എവിടേക്കാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വികാര ജീവിയാണ്, അതിനുവേണ്ടി ഒരുപാട് കല്യാണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് എന്നാണ് ഈ സാധുവായ മനുഷ്യൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അദ്ദേഹം പറയട്ടെ, നമുക്ക് വിശദീകരിക്കാം. സ്വതന്ത്രരായി ജീവിച്ചിരുന്ന സമൂഹങ്ങളെ ആക്രമിച്ച് അവരിലുള്ള സ്ത്രീകളെ പിടിച്ച് ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തം അനുയായികൾക്ക് വീതിച്ചു കൊടുക്കുകയും സ്വയം ഉപയോഗിക്കുകയും ചെയ്ത ഒരു മനുഷ്യനെ എങ്ങനെയാണ് സദാചാര മൂല്യങ്ങൾ, ധാർമ്മിക മൂല്യങ്ങൾ ഇതിലൊക്കെ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാതൃകയാക്കേണ്ടത് എന്ന് നിങ്ങൾ വിശദീകരിക്കുക. ല്ലോ സഹോദരങ്ങളെ, ഈ സാധുക്കളെ എന്ത് വിളിക്കും നമ്മൾ? ഏത് പൊട്ടന്മാർക്കാണ് മനസ്സിലാകാതിരിക്കുന്നത്? നബി തങ്ങളൊരു വികാര ജീവിയാണ്, നബി തങ്ങൾക്ക് വികാരം ഇല്ലേ? നബി തങ്ങൾ പുരുഷനാണ്, പുരുഷന്റെ സ്വഭാവത്തിന്റെ പൂർണ്ണതയാണ് ആ പുരുഷനിക്ക് വികാരമുണ്ടാവുക എന്നുള്ളത്. വികാരമില്ലാത്ത ആളെ പറ്റി പുരുഷൻ എന്ന് പറയാൻ പറ്റുമോ? എന്ത് വിഡ്ഢിയാണ് ഈ പറയുന്നത്? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു വികാരത്തിന് അടിമപ്പെട്ട, വികാരത്തിനെ വിവേകം കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിയായിരുന്നോ? ഒരിക്കലുമല്ല. നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ മനസ്സിലാക്കുന്ന വികാരം അതൊരിക്കലും അള്ളാഹുവിൻ്റെ ഹബീബിനിക്കില്ല. എന്തുകൊണ്ട്? പൂർണ്ണമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. എന്തുകൊണ്ട്? നിങ്ങൾ ആലോചിക്കണം. മക്കയിൽ വെച്ചുകൊണ്ട് തെളിവ് സഹിതം ഞാൻ വ്യക്തമാക്കി തരാം. പൂർണ്ണമായി ക്ഷമയോടെ കേൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ജീവിക്കുമ്പോൾ ആ മക്ക എന്നുള്ള രാജ്യത്ത് നല്ല ഭംഗിയുള്ള, നല്ല കുടുംബമുള്ള, സ്വഭാവ ശുദ്ധിയുള്ള ഏത് സ്ത്രീകളും ആഗ്രഹിച്ചു പോകുന്ന ഒരു യുവാവാണ്. നബിയെ കാണുമ്പോൾ എന്നെന്ന് വിവാഹം കഴിച്ചെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഒരു പെണ്ണും മക്കയിലില്ല. എന്നിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 25 പ്രായമാകുമ്പോൾ നല്ല യുവത്വമുള്ള സമയത്ത് ആദ്യമായി കല്യാണം കഴിക്കുന്നത് ആരെയാണ്? യുക്തിവാദികളെ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം നിങ്ങൾ. ആരെയാണ്? 40 വയസ്സുള്ള, 2 തവണ വിധവയായ 40 വയസ്സുള്ള ഖദീജ ബീവിയെ കല്യാണം കഴിക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്ക്, ഏത് ബുദ്ധിയുള്ള ഏത് പൊട്ടന്മാർക്കാണ് മനസ്സിലാകാത്തത്? ഒരു വികാര ജീവിയാണെങ്കിൽ തൻ്റെ നല്ല യുവത്വമുള്ള പ്രായത്തിൽ കല്യാണം കഴിക്കുന്ന പെണ്ണ് അത് 40 വയസ്സുള്ള 2 തവണ വിധവയായ സ്ത്രീയാകുമോ? ഒരിക്കലുമില്ല. ആ മഹദിയാകുന്ന ഖദീജ ബീവി ഉണ്ടായിരിക്കുന്ന സമയത്തോളം നീണ്ട 25 വർഷം മുത്തുനബിക്ക് 50 വയസ്സ് പ്രായമാകുന്നതുവരെ മറ്റൊരു കല്യാണത്തെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. മാത്രമല്ല മുത്തുനബിയുടെ 50-ാമത്തെ വയസ്സിൽ ഖദീജ ബീവി വഫാത്താകുമ്പോൾ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് 66 വയസ്സുള്ള സൗദ ബീവിയാണ്. ഒന്ന് ആലോചിക്കണം നിങ്ങൾ. ഒരു സ്ത്രീ ലംബടനാണെങ്കിൽ സ്ത്രീക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന, വികാരം തീർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു പുരുഷനാണെങ്കിൽ തൻ്റെ 50-ാമത്തെ വയസ്സിൽ 2-ാമത്തെ കല്യാണം 66 വയസ്സുള്ള സ്ത്രീയെ കല്യാണം കഴിക്കുമോ? ഒരിക്കലും കഴിക്കില്ല. ഒന്ന് പഠിക്കണം നിങ്ങൾ. വിമർശിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഇതൊന്ന് പഠിച്ചുകൂടെ സഹോദരങ്ങളെ. നിങ്ങൾ എന്തിനാണ് ആ കല്യാണം കഴിച്ചത്? മഹദിയാകുന്ന സൗദ റളിയല്ലാഹു അൻഹ അബിഷയിൽ നിന്ന് ഇജറ പോയി മക്കയിലേക്ക് മടങ്ങി വന്നപ്പോൾ തൻ്റെ ഭർത്താവ് മരണപ്പെട്ടുപോയി. ആ മഹദിയാകുന്ന സൗദ ബീവിക്ക്, 66 വയസ്സുള്ള സൗദ ബീവിക്ക് ഒരു സംരക്ഷകൻ ഇല്ലാതെ വന്നപ്പോൾ സംരക്ഷണം നൽകൽ അത് മുത്തുനബിൻ്റെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി നിർവഹണമായിരുന്നു അവിടെ നിന്ന് ചെയ്തത്. അതും തൻ്റെ പ്രിയതമയാകുന്ന ഖദീജ ബീവിയുടെ സഹോദരിയാകുന്ന ഹൗല ബീവി ആവശ്യപ്പെട്ടതനുസരിച്ചുകൊണ്ട്
ഒന്ന് തോന്നിവാസം എന്തും പറയാമെന്നോ നിങ്ങൾക്ക് എന്നാൽ മറ്റൊരു കാര്യം പറയട്ടെ നിങ്ങൾ ആരോപിക്കുന്ന ഈ ആരോപണങ്ങൾ ആരോപണമാണെങ്കിൽ എന്തുകൊണ്ട് ആ കാലത്തുള്ള ആളുകൾ മുത്തുനബി തങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാം ആരോപണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു സ്ത്രീ ലംബടനാണെന്ന ആരോപണം മക്ക മുശ്രിക്കീങ്ങൾ ആരോപിച്ചിട്ടില്ല എന്തുകൊണ്ട് ആരോപിച്ചിട്ടില്ല നിങ്ങൾ വ്യക്തമായി ചരിത്രം പഠിക്കാത്ത കുറവ് കൊണ്ട് മാത്രമാണ് സഹോദരങ്ങളെ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ഭാര്യമാരുടെ ജീവിതം എന്തൊരു സന്തോഷത്തിലാണ് ആഹ്ലാദത്തിലാണ് അവർക്കാർക്കുമില്ലാത്ത പരാതി യുക്തിവാദികളെ നിങ്ങൾക്കുണ്ടാകുന്നത് അതല്ലെങ്കിൽ നിങ്ങൾ പറയണം ഈ നബി തങ്ങൾ ഇവിടെ കാണിച്ചു തന്ന മാതൃകയിൽ എവിടെയാണ് ഈ വിഷയത്തിലല്ലാതെ നിങ്ങൾക്ക് കുറ്റം പറയാനുള്ളത് അവിടുത്തെ മറ്റുള്ള വിഷയ മതാധ്യാപനത്തിൽ മറ്റുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാം ഉപദേശങ്ങളുണ്ട് ആ ഏതെല്ലാം ആ ഉപദേശത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നിരിക്കൽ നിങ്ങൾക്ക് കുറ്റം പറയാൻ സാധിക്കുമോ അതൊന്നുമില്ലാതെ നിങ്ങൾക്ക് പിടിവള്ളിയായിക്കൊണ്ട് ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ ഒന്ന് പഠിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ വന്നാൽ പോരെ ഈ മഹദിയാകുന്ന മുത്തുനബിന്റെ ഭാര്യമാരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ നബി തങ്ങളെ വഫാത്തിനേക്ക് ശേഷം കല്യാണം കഴിക്കാൻ മറ്റൊരു ഭർത്താവിനൊപ്പം സുഖമായി ജീവിക്കാൻ തയ്യാറായിട്ടുണ്ടോ ഒരിക്കലുമില്ല എന്തുകൊണ്ട് അവർക്കൊന്നുമില്ലാത്ത പരാതി നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങളെ ബുദ്ധി ശൂന്യത എത്രത്തോളം ഉണ്ടെന്ന് കേൾക്കുന്ന ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ എത്രത്തോളം മാതിയാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് വഫാത്താകുന്നത് നബി തങ്ങൾക്ക് മഹദിയാകുന്ന ആയിഷ ബീവിക്ക് 18 വയസ്സ് പ്രായം മാത്രമാകുമ്പോഴാണ് മുത്തുനബി വഫാത്താകുന്നത് ആ മഹദിയാകുന്ന ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ ജീവിതകാലം മുഴുവനും മറ്റു ഭർത്താവിനെ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അവിടത്തേക്ക് നല്ല ഭക്ഷണങ്ങൾ ഹദിയ ചെയ്യുമ്പോൾ ഈ ഭക്ഷണം എനിക്ക് വേണ്ട എന്തുകൊണ്ട് എൻ്റെ ഹബീബായ ഭർത്താവായ മുത്തുനബിക്ക് ഇഷ്ടമില്ലായിരുന്നു എന്തൊരു സ്നേഹത്തോടെയുള്ള ജീവിതമാണ് നബിന്റെ വൈവാഹിക ജീവിതത്തെ സംബന്ധിച്ചൊന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഇതെല്ലാം പച്ച കള്ളങ്ങൾ മാത്രമാണ് നിങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം മതം അത് മോശപ്പെട്ട മതമാണ് എന്ന് ജനങ്ങൾക്കിടയിൽ ചിത്രീകരിക്കാൻ വേണ്ടി എന്തെല്ലാം തോന്നിവാസങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ എത്ര കണ്ട് ചെയ്താലും അതിൻ്റെ പതിമടങ്ങ് ഈ വിശുദ്ധ ഇസ്ലാമിൻ്റെ മഹത്വം അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് ജനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ ഈ ജനങ്ങളൊക്കെ തയ്യാറാണുള്ളൂ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വല്ല സംശയങ്ങളും ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻ്റായി രേഖപ്പെടുത്തുക എല്ലാ വിഷയങ്ങൾക്കും വ്യക്തമായ മറുപടി ഇൻഷാല്ലാ നമുക്ക് പറയാം അല്ലാഹു തൗഫീഖ് നൽകട്ടെ ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു